ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പെബിൾസ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാട്ടുപക്ഷികളെയാണ്. വിത്ത് വിതരണം നടത്തിയും പരാഗണം നടത്തിയും കീടനിയന്ത്രണം നടത്തിയും പക്ഷികൾ മനുഷ്യനും പ്രകൃതിക്കും വിലമതിക്കാനാവാത്ത സേവനങ്ങൾ ചെയ്യുന്നു. ചിറകുകളുള്ള ഈ കൂട്ടുകാരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യൻ മഞ്ഞക്കിളിയെയാണ്. നമുക്കെല്ലാം പരിചിതമായ ഒരു പക്ഷിയാണ് മഞ്ഞക്കിളി. കടും മഞ്ഞയും കറുപ്പും ചേർന്ന നിറവും ചുവന്ന കൂർത്ത കൊക്കുമുള്ള പക്ഷി. കടും മഞ്ഞ നിറത്തിലുള്ള പക്ഷിയെ കാണാൻ നല്ല ചന്തമാണ്. അടുത്തത് മഞ്ഞക്കറുപ്പൻ. കാണുവാൻ മഞ്ഞക്കിളിയെ പോലെ തന്നെയുള്ള മറ്റൊരു പക്ഷിയാണ് മഞ്ഞക്കറുപ്പൻ. കടും മഞ്ഞയും കറുപ്പും ചേർന്ന നിറവും കൂർത്ത കൊക്കുമുള്ള ഭംഗിയുള്ള പക്ഷിയാണ് മഞ്ഞക്കറുപ്പൻ. മഞ്ഞക്കറുപ്പന്റെ തലയ്ക്ക് കറുപ്പ് നിറമാണ്, എന്നാൽ മഞ്ഞക്കിളിയുടെ തലയ്ക്ക് മഞ്ഞ നിറമാണ്. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. അടുത്തത് ആറ്റക്കുരുവി. കുരുവിയെ നമുക്കെല്ലാം പരിചിതമായ ഒരു കുഞ്ഞു പക്ഷിയാണ്. മഞ്ഞയും കറുപ്പും തവിട്ടും ഇടകലർന്ന നിറവും ചെറിയ കൊക്കുമുള്ള പക്ഷി. വളരെ മനോഹരമായ കൂട് നിർമ്മിക്കുന്ന പക്ഷിയാണ് കുരുവി. നാട്ടുമരംകൊത്തി. മരംകൊത്തിയെ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നമുക്ക് ചുറ്റുമുള്ള മരത്തിൽ വലിയ പൊത്തുകൾ ഉണ്ടാക്കുന്ന പക്ഷി. തലയിൽ തൊപ്പി വെച്ച വ്യത്യസ്തമായ നിറങ്ങളോട് കൂടിയ പക്ഷി. ഇതിന്റെ കൂർത്ത ബലമുള്ള കൊക്കുപയോഗിച്ച് മരത്തിൽ കൊത്തി മരത്തിനിടയിലുള്ള ചെറിയ പ്രാണികളെ ഭക്ഷണമാക്കുന്നു. ആനറാഞ്ചി. കറുപ്പ് നിറമുള്ള നീളൻ വാലുകളുള്ള പക്ഷി. ഈ പക്ഷിയുടെ നീളൻ വാലാണ് ഇതിന് കൂടുതൽ ഭംഗി നൽകുന്നത്. മോതിരത്തത്ത. കടും പച്ച നിറവും ചുവന്ന ഭംഗിയുള്ള കൊക്കും തലയിൽ മോതിരവളയമുള്ള പക്ഷിയാണ് മോതിരത്തത്ത. നാട്ടിൻപുറത്ത് ധാരാളമായി കണ്ടുവരുന്ന പക്ഷിയാണ് തത്ത. നെൽവയലുകളിലും തോട്ടങ്ങളിലുമെല്ലാം ഇവയെ കൂട്ടമായി കാണപ്പെടുന്നു. വൃക്ഷങ്ങളുടെ പൊത്തുകളിലാണ് ഇവ കൂടുകൂട്ടുന്നത്. ചിന്നക്കുട്ടുറുവൻ. കടും പച്ചയും ചാരവും കലർന്ന നിറത്തിലുള്ള കുഞ്ഞു പക്ഷിയാണ് ചിന്നക്കുട്ടുറുവൻ. ഇതിന് പനന്തത്ത എന്നും പേരുണ്ട്. തത്തയുടെ അതേ നിറത്തിലുള്ളതിനാലാണ് ഇതിനെ പനന്തത്ത എന്നും പറയുന്നത്. അടുത്ത പക്ഷി തുന്നാരൻ. വെള്ളയും ചാരവും കലർന്ന നിറത്തിലുള്ള കുഞ്ഞു പക്ഷി. കൂർത്ത കൊക്കും നീണ്ട വാലുമുള്ളതാണ് ഈ തയ്യൽക്കാരൻ പക്ഷി. ചെറിയ മീൻകൊത്തി. നമ്മുടെ കുളങ്ങളിലും കായലുകളിലും എല്ലാം സാധാരണയായി കാണപ്പെടുന്ന ഭംഗിയുള്ള പക്ഷിയാണ് മീൻകൊത്തി. ഇതിന്റെ പ്രധാന ഭക്ഷണം മത്സ്യമാണ്. കൂർത്ത കൊക്കും നീലയും ചാരവും കലർന്ന നിറമാണ് ഇതിന്. മീൻകൊത്തിച്ചാത്തൻ. വളരെ ഭംഗിയുള്ള നിറവും കൂർത്ത ചുവന്ന കൊക്കുമുള്ള പക്ഷിയാണ് മീൻകൊത്തിച്ചാത്തൻ. ഇതിനെ കായലിനും കുളങ്ങൾക്കും സമീപം നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ പ്രധാന ഭക്ഷണം മത്സ്യമാണ്. മണ്ണാത്തിപ്പുള്ള്. വെള്ളയും കറുപ്പും കലർന്ന നിറത്തിലുള്ള പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ള്. ഇതിന്റെ കൂർത്ത ചെറിയ കൊക്കും പലപ്പോഴും ഇളക്കുന്നതും നീളമുള്ളതുമായ വാലുകളാണ് ഇതിന്റെ പ്രത്യേകത. കൽമണ്ണാത്തി. നല്ല കറുപ്പ് നിറവും മണ്ണാത്തിപ്പുള്ളിനോട് സാമ്യമുള്ളതുമായ പക്ഷിയാണ് കൽമണ്ണാത്തി. കൂർത്ത കൊക്കും ചിറകിൽ കുറച്ചു ഭാഗത്ത് വെള്ള നിറവും കാണാം. ചെമ്പുകൊട്ടി. മഞ്ഞയും ചുവപ്പും ചാരവും കറുപ്പും ഇടകലർന്ന ഭംഗിയുള്ള കുഞ്ഞു പക്ഷിയാണ് ചെമ്പുകൊട്ടി. ഓലേഞ്ഞാലി. കറുപ്പും മഞ്ഞയും വെള്ളയും നിറത്തോടു കൂടിയ നീളൻ വാലുമുള്ള ഭംഗിയുള്ള ഒരു പക്ഷിയാണ് ഓലേഞ്ഞാലി. ഇത് ഓലയിലും മരച്ചില്ലയിലും ഇരുന്ന് ആടുന്നത് നമുക്ക് കാണാം. ചെമ്പോത്ത്. ചുവപ്പും കറുപ്പും കലർന്ന നിറത്തോടു കൂടിയ വലിയ പക്ഷി. വ്യത്യസ്തമായ ശബ്ദമാണ് ഇവ പുറപ്പെടുവിക്കുക. നാട്ടുമൈന. എല്ലാവർക്കും പരിചിതമായ ഒരു പക്ഷിയാണ് മൈന. കറുപ്പും ചാരവും ഇടകലർന്ന നിറമുള്ള പക്ഷി. കൊക്കിനും കണ്ണിനും ചുറ്റുമായി മഞ്ഞ നിറമുള്ള പക്ഷി. മിക്കപ്പോഴും ഇവയെ കൂട്ടമായാണ് കാണുക. പനങ്കാക്ക. വളരെ വ്യത്യസ്തമായ നിറത്തിലുള്ള ഭംഗിയുള്ള പക്ഷിയാണ് പനങ്കാക്ക. കാണുമ്പോൾ ചിന്നക്കുട്ടുറുവനോട് സാദൃശ്യം തോന്നുന്ന പക്ഷി. ചെറിയ നീർക്കാക്ക. കറുപ്പ് നിറമുള്ള കാണുമ്പോൾ കാക്കയോട് സാദൃശ്യമുള്ള പക്ഷി. ജലാശയങ്ങളുടെ സമീപത്തായാണ് ഇവയെ കണ്ടുവരാറുള്ളത്. മത്സ്യമാണ് ഇവരുടെ പ്രധാന ഭക്ഷണം. കിന്നരിമൈന അഥവാ കാട്ടുമൈന. മൈനയെ പോലെയുള്ള മറ്റൊരു പക്ഷിയാണ് കിന്നരിമൈന. മൈനയുടെ അതേ നിറവും വലുപ്പവുമാണ് ഇവയ്ക്ക്. എന്നാൽ കൊക്കിന്റെ നിറവും കണ്ണിന് ചുറ്റുമുള്ള മഞ്ഞ നിറവും ഇവയ്ക്കുണ്ടാവില്ല. കറുപ്പൻ തേൻകിളി. വീട്ടിലെ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന ഈ കുഞ്ഞു പക്ഷിയെ എല്ലാവർക്കും പരിചിതമാണ്. സൂചി പോലുള്ള കൊക്കും കറുപ്പ് നിറവുമുള്ള ഇവയുടെ പ്രധാന ഭക്ഷണം പൂക്കളിലെ തേനാണ്. അങ്ങാടിക്കുരുവി. നഗരപ്രദേശങ്ങളിൽ ധാരാളം കണ്ടുവരുന്ന കുഞ്ഞു പക്ഷിയാണ് അങ്ങാടിക്കുരുവി.
വെള്ളയും ചാരവും ഇടകലർന്ന നിറത്തോടു കൂടിയ പക്ഷി. ഇവ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷി വിഭാഗമാണ് ചക്കിപ്പരുന്ത്. കൂർത്ത കൊക്കും ചുവപ്പും വെള്ളയും കലർന്ന നിറവുമുള്ള വലിയ പക്ഷിയാണ് ചക്കിപ്പരുന്ത്.